നമസ്കാരം എസ്യുടി ഹോസ്പിറ്റലിന്റെ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേൾഡ് ഹാൻഡ് വാഷിംഗ് ഡേ. ഈ ഇതുപോലെയുള്ള ദിനങ്ങൾ ആചരിക്കുന്നവർ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും. മെയ് 5 വേൾഡ് ഹാൻഡ് ഹൈജീൻ ഡേ എന്നൊരു ആചരണം കൂടെ നടക്കുന്നുണ്ട്. ഒരു ചോദ്യം ഉയർന്നേക്കാം, എന്താണ് വേൾഡ് ഹാൻഡ് ഹൈജീൻ ഡേയും വേൾഡ് ഹാൻഡ് വാഷിംഗ് ഡേയും ഇതിൽ എന്താണ് ഇത്ര വലിയ വ്യത്യാസം, എന്തുകൊണ്ട് ഇത് രണ്ടായിട്ട് ആചരിക്കുന്നു എന്നൊരു ചോദ്യം ഉയർന്നേക്കാം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ആവട്ടെ ആദ്യം. ഹാൻഡ് ഹൈജീൻ ഡേ എന്ന് പറയുമ്പോൾ ആ ഹസ്തശുചിത്വത്തിനെ കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിലും ഹാൻഡ് വാഷിംഗ് ഡേയിലേക്ക് വരുമ്പോൾ അത് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പ്രത്യേകിച്ച് പറയുന്നത്. എന്തുകൊണ്ട് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണം എന്നുള്ള കാര്യത്തിലേക്കാണ് ആദ്യം നമ്മൾ ശ്രദ്ധ പോകേണ്ടത്. ഈ കൈ കഴുകാത്ത ഉള്ള ബുദ്ധിമുട്ടുകൾ, കൈ കഴുകാത്തത് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഡെവലപ്പിംഗ് കൺട്രീസിന് മാത്രമാണെന്നൊക്കെയായിരുന്നു ആദ്യം ഒരു ധാരണ. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മൾ പ്രത്യേകിച്ചും കണ്ടിരിക്കുന്നു എല്ലായിടത്തും കൈ കഴുകേണ്ടതിൻ്റെ അത്യാവശ്യത നമുക്കിപ്പോൾ വളരെ നന്നായിട്ട് ബോധ്യമായിട്ടുണ്ട്. പക്ഷെ ഇത് ഈ ബോധ്യം വരുന്നതിന് മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ ഇതാദ്യമായിട്ട് വേൾഡ് ഹാൻഡ് വാഷിങ്ങിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കുകയും പ്രവർത്തിക്കുകയും ആക്കുകയും ചെയ്തത് ഒരു ഹംഗറിയിലുള്ള ഒരു ഡോക്ടർ ഇഗ്നസ് സമൽവൈസ് 1846 അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കുകയും ഇതിനെക്കുറിച്ച് ഡോക്യുമെൻറ്റേഷൻ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇറ്റലി ക്രിമിയൻ വാറിൻ്റെ സമയത്ത് ഫ്ലോറൻസ് നൈറ്റിംഗേലും ഇതിനെക്കുറിച്ച് വളരെയധികം സംസാരിച്ചിരുന്നു, ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നു. പിന്നീട് എവിടെയോ കാലത്തിൻ്റെ തള്ളിച്ചെലതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയിരുന്നു. പക്ഷെ 1980 വീണ്ടും ഇത് പ്രാധാന്യത്തിലേക്ക് വന്നു. ഇപ്പോൾ നമ്മളൊക്കെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ പണ്ടേ എത്രയോ കാലമായിട്ട് പുരാതന കാലം മുതലേ കൈ കഴുകുന്ന, കാല് കഴുകുന്നതുപോലെ മുഖം കഴുകുന്നതൊക്കെ വളരെ നിഷ്കർഷിച്ചിരുന്നു. അപ്പോൾ ഇത് പുരോഗമനത്തിൻ്റെ പേരിൽ പല കാര്യങ്ങളും നമ്മൾ മറന്നുപോയപ്പോൾ വന്ന ഒരു അപജയമാണ് ഈ ഹാൻഡ് വാഷിംഗ് ഒരു ഡേ ഒക്കെ ആയിട്ട് ഇപ്പോൾ നമ്മൾ ആചരിക്കേണ്ടി വരുന്നത്. ഈ അത്ര ധനികരല്ലാത്ത രാഷ്ട്രങ്ങൾ, ഡെവലപ്പിംഗ് കൺട്രീസിൽ സോപ്പ് പോലും കിട്ടാൻ പല സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. അതുകൊണ്ടാണ് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകാൻ വേണ്ട ആവശ്യമുള്ള സംഗതികൾ ഒരുക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ വേൾഡ് ഹാൻഡ് വാഷിംഗ് ഡേ നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. ഈ ആചരണം വേൾഡ് ഹാൻഡ് വാഷിംഗ് പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞൊരു, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടല്ല, വേൾഡ് ഹാൻഡ് വാഷിംഗ് പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞ് പല സംഘടനകളുടെയും ഒരു കോയലേഷൻ ആണ് ഇതിന് വേണ്ടി മുൻകൈയ്യെടുത്തിരിക്കുന്നത്. അത് പല ഏജൻസികളുണ്ട്, യുനിസെഫ് ഒക്കെ തുടങ്ങി പല ഏജൻസീസും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനൊരു വേൾഡ് ഹാൻഡ് വാഷിംഗ് ഡേയുടെ പ്രാധാന്യം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ തീം എന്താണെന്ന് വെച്ചാൽ ആ ഫ്യൂച്ചർ ഇസ് അറ്റ് ഹാൻഡ്, ലെറ്റ് അസ് മൂവ് ഫോർവേഡ് എന്നുള്ളതാണ് ഈ വർഷത്തെ തീം തന്നെ. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കൈ കഴുകുന്നതിന് ആവശ്യകത ഈ കോവിഡ് കാലത്ത് വളരെയധികം പ്രചരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ കുറിച്ചൊരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ഫ്യൂച്ചർ നമ്മുടെ കൈകളിൽ തന്നെയാണ് എന്ന് പല ഘട്ടങ്ങളിലും പറയുന്നത് പോലെ തന്നെ ഈ കോവിഡ് കാലത്തും പ്രിവെൻഷന് ഏറ്റവും നല്ലൊരു മാർഗം കൈ കഴുകുകയാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മൾ എല്ലാ മുക്കിലും മൂലയിലും കടകളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ പലയിടത്തുമായിട്ട് ഹാൻഡ് വാഷിങ്ങുള്ള ഫെസിലിറ്റീസ് എല്ലായിടത്തും ചെയ്തു വെച്ചിരിക്കുന്നത്. വേറൊരു റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യം വരുന്നത് ഹാൻഡ് വാഷിങ്ങിന് സോപ്പ് മാത്രം മതിയോ, ഇനി ആൽക്കഹോൾ സാനിറ്റൈസേഴ്സ് ഉപയോഗിക്കുന്നുണ്ടോ, വല്ല പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്നുള്ളതാണ്. അതിനിങ്ങനെയാണ് ഒരു മറുപടി പറയാവുന്നത്, ഹാൻഡ് സാനിറ്റൈസേഴ്സ് ഉപയോഗിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലതാനും ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ
ഹാൻഡ് വാഷിംഗ് സോപ്പ് ഉപയോഗിച്ച് ഹാൻഡ് വാഷിംഗായിട്ട് താരതമ്യപ്പെടുത്തുന്നത് എന്നാൽ പല സ്ഥലങ്ങളിലും സോപ്പും വെള്ളവും ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട് പ്രത്യേകിച്ചും ഹോസ്പിറ്റലുണ്ട് ഐ സി യുസിലൊക്കെ എല്ലായിടത്തും എപ്പോഴും കിട്ടുന്നവരില്ല അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹാൻഡ് സാനിറ്റൈസേഴ്സ് ഉപയോഗിക്കുന്നതായിരിക്കാം ഒരുപക്ഷെ കുറച്ചുകൂടി സൗകര്യം അപ്പോൾ ഈ ഹാൻഡ് വാഷിംഗ് ഡേ മൂലം പലയിടത്തും ആയിരക്കണക്കിന് അല്ലെങ്കിൽ 10,000-കണക്കിന് മരണങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് പ്രത്യേകിച്ചും ഡയറിയ അതുപോലെ ന്യൂമോണിയ ഇതൊക്കെ വരുന്നതിൽ നിന്ന് നമ്മളെ പ്രതിരോധം ഒരുക്കിത്തരുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല കോവിഡ് നമ്മളെ വളരെയധികം പൂർവാന്മാർക്കാക്കി തീർത്തിരിക്കുന്നു കൈകളുടെ ശുചിത്വത്തിൻ്റെ പ്രാധാന്യം അപ്പോൾ എല്ലാ ദിനങ്ങൾ ആചരിക്കുന്ന കൂടെയും ഈ ഒരു ദിനവും നമുക്ക് ഹാൻഡ് വാഷിംഗ് പ്രത്യേകിച്ച് സോപ്പും സാനിറ്റൈസറും ഒക്കെ ഉപയോഗിച്ചുള്ള ആ ഒരു ഹാൻഡ് വാഷിങ്ങിൻ്റെ പ്രാധാന്യം എല്ലാവരും എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം അതുവഴി കഴിയുന്നത്ര മരണങ്ങൾ തോന്നുന്നത് നമുക്ക് പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം അതുവരെ എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യമായി